ആദ്യമേ തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1/2 കിലോ ചിക്കനാണ്. അതിലേക്ക് ഉപ്പ് ആവശ്യത്തിനിടുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 3 സ്പൂൺ, തൈര് 4 സ്പൂൺ, ഇതിലേക്ക് 1/2 നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കണം. 1/2 സ്പൂൺ കുരുമുളക് പൊടി. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഏകദേശം ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കാം. പുറത്താണെങ്കിൽ 2 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കണം. ഇപ്പം നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളായതുകൊണ്ട് 1 മണിക്കൂറേ മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കണുള്ളൂ. നമ്മുടെ ചിക്കൻ നല്ല സുന്ദരനായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ബൗളിൽ 1 കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് 1/2 കപ്പ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് 1/2 കപ്പോളം ഓട്സും കൂടി ചേർത്ത് കൊടുക്കാം. ഓട്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 സ്പൂൺ ഗരം മസാല, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, മുളക് പൊടി 1 ടീസ്പൂണും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മുമ്പെടുത്ത് വെച്ചിരുന്ന 4 മുട്ടയും ഇങ്ങനെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഗ്യാസ് സ്റ്റവ് ഓണാക്കി പാൻ ചൂടാക്കാൻ വയ്ക്കാം. പാൻ ചൂടായതിന് ശേഷം വറുക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. റിഫൈൻഡ് ഓയിലാണ് നല്ലത്. റിഫൈൻഡ് ഓയിലിന് KFCയുടെ റിയൽ ടേസ്റ്റ് കിട്ടും. നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ആ ടേസ്റ്റ് കിട്ടൂല. എണ്ണ ചൂടായതിന് ശേഷം ഈ ചിക്കൻ എടുത്ത് മസാലയിൽ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓട്സ് മിക്സിലേക്ക് ചിക്കൻ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ഓട്സ് മിക്സിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് അടിച്ചു വച്ചിരിക്കുന്ന മുട്ടയിൽ കൂടി ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. മുട്ടയിൽ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഓട്സ് മിക്സിലോട്ട് ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിൽ ഡയറക്റ്റ് ഫ്രൈ ചെയ്യണം. യു ഷുഡ് കവർ ഇറ്റ് യൂണിഫോംലി. എന്നാലേ നമ്മുടെ ചിക്കൻ കാണാൻ ഒരു രസം ഉണ്ടാവുള്ളൂ. എന്നിട്ടിത് റിഫൈൻഡ് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ചിക്കൻ്റെ റിമൈനിങ് പീസസും ചെയ്യണം. ഇനി അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ അതെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ക്ലിയർ പേപ്പറിലായിട്ട് മാറ്റാം. ശരിക്കും ടിഷ്യൂ ആണ് വേണ്ടത്, പക്ഷേ എനിക്ക് ടിഷ്യൂ പേപ്പറൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ A4 ഷീറ്റിലായിട്ട് മാറ്റിയതാണ്. ഇതുപോലെ തന്നെ ചിക്കൻ്റെ ബാക്കിയുള്ള എല്ലാ പീസുകളും വറുത്തെടുക്കണം. കണ്ടില്ലേ, നമ്മുടെ KFC ചിക്കൻ തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അപ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.